ഇന്ന് വന്നിരിക്കുന്നത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവുന്ന ജെല്ലിയുടെ റെസിപ്പി ആയിട്ടാണ്. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ കുട്ടികൾക്ക് വീട്ടിൽ തന്നെ നമുക്ക് ജെല്ലി ഉണ്ടാക്കി കൊടുക്കാം. ഈ ഒരു ജെല്ലി ഞാൻ വാട്ടർമെലൺ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ജെല്ലി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു മീഡിയം വലുപ്പത്തിലുള്ള വാട്ടർമെലൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി വാട്ടർമെലൻ്റെ അകത്തുള്ള കുരു എല്ലാം കളഞ്ഞ് ഫ്ലഷ് എടുത്തൊന്ന് ജ്യൂസാക്കി എടുക്കണം. ജ്യൂസാക്കിയതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം. അപ്പം ഞാനിതാ ജ്യൂസ് എടുത്തിട്ടുണ്ട്. 4 കപ്പ് ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. 250 ml കപ്പിൽ 4 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് 1 കപ്പ് 1.5 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. കുട്ടികളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് ഈ വാട്ടർമെലൺ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം ഞാൻ 15 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാനിലേക്ക് ചൈന ഗ്രാസ് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കാം. ചൈന ഗ്രാസിന് മെൽറ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയം വാട്ടർമെലൺ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ആ ചൈന ഗ്രാസ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ചൈന ഗ്രാസ് നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചൈന ഗ്രാസ് മെൽറ്റായി കിട്ടും. അപ്പോൾ ആ വാട്ടർമെലൺ ജ്യൂസിൻ്റെ സൈഡെല്ലാം നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ചൈന ഗ്രാസ് മെൽറ്റായത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൈന ഗ്രാസ് ആയി വന്നിട്ടുണ്ട്. ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് കൂടി നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തിളപ്പിച്ചെടുക്കണ്ട, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ജ്യൂസ് 5 മിനിറ്റ് ചൂടാറാൻ വേണ്ടി വെക്കണം. ചൂടാറിയതിന് ശേഷം ഏത് പാത്രത്തിലാണോ സെറ്റാവാൻ വേണ്ടി വെക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വാട്ടർമെലൻ്റെ തോടിൽ തന്നെയാണ് ജെല്ലി സെറ്റാവാൻ വേണ്ടി വെക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്രിഡ്ജിൽ 6 മണിക്കൂർ വെക്കണം. 6 മണിക്കൂറെങ്കിലും വെച്ചാലേ ജെല്ലി നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ 6 മണിക്കൂറിന് ശേഷം ജെല്ലി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ജെല്ലി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും ഈ ഒരു ജെല്ലി. തീർച്ചയായിട്ടും ഇങ്ങനെയൊന്ന് ജെല്ലി ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എനിക്ക് കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളിൽ ആരെങ്കിലും ഇപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. താങ്ക് യു ഫോർ വാച്ചിങ്.